ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നൈറ്റ് ഫുള്ള് നല്ല സ്നോ ആയിരുന്നു. നേരം വെളുത്തപ്പം വീടിൻ്റെ ഫ്രണ്ട് യാർഡ് ഫുള്ളായിട്ട് സ്നോ വീണ് കിടക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എണീറ്റ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആഹാ, എൻ്റെ പൊന്നോ, തണുത്തിട്ട് പാടില്ല. പുറത്തേക്കൊന്ന് നോക്കിക്കേ, മഞ്ഞിൽ പുതഞ്ഞ് ഞങ്ങളുടെ ഫ്രണ്ട് യാർഡ് കിടക്കുന്നത്. ഫ്രണ്ട് ഗാർഡനിലും മരത്തിൻ്റെ ചുവട്ടിലും റോഡിലുമൊക്കെ മുഴുവൻ മഞ്ഞ് മൂടിയിരിക്കുന്നു. ഈ റോഡ് ഇങ്ങനെ വിജനമായിട്ട് കിടക്കുന്നത് ഇതുപോലെ മഞ്ഞ് വീണ് കിടക്കുമ്പോൾ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പുറത്ത് നല്ല കാറ്റുമുണ്ട് കേട്ടോ. ഇപ്പം -6 ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് മുമ്പോട്ട് പോകാം. അറിയില്ല കേട്ടോ, നന്നായിട്ട് തെറ്റാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ പതിയെ ഇറങ്ങുകയാണ് ഇപ്പൊ സ്റ്റെപ്സ്. നല്ല തട്ടിലുണ്ട് കേട്ടോ, നന്നായിട്ട് തെറ്റുന്നുണ്ട്. നീ വീഴാത്ത ഇതിലൂടെ നടക്കണം, അതാണ് വലിയൊരു ടാസ്ക്. ഗാർഡനിൽ മൊത്തം മഞ്ഞ് വീണ് കിടപ്പുണ്ടേ. പിന്നെ റോസ് ചെടി ആയതുകൊണ്ട് അത് പിന്നെ കരിഞ്ഞു പോകുമെന്ന് പേടിക്കണ്ട. ഇനിയിപ്പോൾ ഇത് എത്ര ദിവസത്തേക്ക് കിടക്കുമെന്ന് അറിയത്തില്ല. ഒരു പ്രാവശ്യം സ്നോ പെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വെയിൽ വന്നെങ്കിൽ മാത്രമേ ഇത് പോകുള്ളൂ. നമ്മുടെ ഇവിടെ ഒരാഴ്ച വരെയൊക്കെ സ്നോ പോകാതെ കിടന്നിട്ടുണ്ട്. റോസ് നട്ടിരിക്കുന്ന ഈ ചട്ടി നിറയെ മഞ്ഞ് വീണ് കിടപ്പുണ്ട്. നമുക്കൊന്ന് പോയി വാരി നോക്കാം. അയ്യോ, നല്ല കട്ടിക്ക കേട്ടോ, കുറച്ചേ കിട്ടുന്നുള്ളൂ. ഇവിടുന്ന് കുറച്ച് സ്നോ എടുത്ത് നോക്കാവേ. പഞ്ചസാര തരികൾ പോലെ കാണാൻ നല്ല ഭംഗിയുള്ളതും ഒട്ടും വെയിറ്റ് ഇല്ലാത്തതും വായുവിൽ എളുപ്പം പറന്നു പോകുന്നതുമായ ഒന്നാണ് സ്നോ ഫ്ലേക്സ്. കാറ്റ് വരുമ്പോ പറന്നു പോകും. നല്ല ഭംഗിയില്ലേ കാണാൻ. മുൻവശത്തെ നിൽക്കുന്ന ഒരു മരത്തിൽ മാത്രമേ ഇലകളുള്ളേ, മറ്റേ മരത്തിലെ ഇല മൊത്തം പൊഴിഞ്ഞു പോയിട്ടോ. ഇപ്പോൾ ഞങ്ങളുടെ വീടിന്റെ മുൻവശത്ത് 2 മരമുണ്ട്. ഇപ്പൊ ഈ മരത്തിൽ മാത്രമേ ഇലകളുള്ളൂ. ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അധികം സ്നോ ഒന്നും വരാത്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ 5 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഇത്രയും ഒരു സ്നോ ആയിട്ടുണ്ടായത്. സ്നോ വന്നു കഴിഞ്ഞാലുള്ള ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്, ഇവിടങ്ങളിലുള്ള അതോറിറ്റീസ് പറയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം പുറത്തു പോകുക എന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്യണമെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ കാറും ഒക്കെ ആയിട്ട് പുറത്തിറങ്ങിയാൽ ബ്രേക്കൊന്നും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം കാർ സ്ലിപ്പറി ആയിട്ട് ആക്സിഡന്റ് ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം പുറത്തിറങ്ങാനാണ് അവർ പറയുന്നത്. അതുകൂടാതെ ഇങ്ങനെ സ്നോ വരുന്നതിൻ്റെ നമുക്ക് ഫ്രീസിങ് അലേർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കടയിൽ പോവുകയാണെങ്കിൽ നമുക്ക് കടയിൽ സാധനങ്ങളൊന്നും കിട്ടത്തില്ല. എല്ലാവരും തന്നെ എല്ലാ സാധനങ്ങളും, അത്യാവശ്യ സാധനങ്ങളെല്ലാം നേരത്തെ വാങ്ങിയ ആൾക്കാർ സ്റ്റോക്ക് ചെയ്യും. ബ്രെഡ്, വാട്ടർ, പിന്നെ അങ്ങനെയുള്ള ടിഷ്യൂസ്, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കടകളിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കത്തില്ല. ബാറ്ററികൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നേരത്തെ തന്നെ തീർന്നു പോകും. ആൾക്കാർ ഇതെല്ലാം നേരത്തെ വാങ്ങി സ്റ്റോക്ക് ചെയ്യും. കടകളിൽ ഇങ്ങനെയുള്ള ഫ്രീസ് വാണിങ് കിട്ടുന്ന സമയത്ത് നമ്മൾ നേരത്തെ പോയി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങി സ്റ്റോക്ക് ചെയ്യേണ്ടതാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഡ്രൈവേ. ചെറുതായിട്ട് നടന്ന് ഞാൻ അപ്പുറത്ത് കാണിച്ചു തരാവേ. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലുള്ള ഗാർഡൻ. ഇവിടെ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെയായി ഒരു ഔട്ട്ഡോർ ഗാർഡൻ ഫോസറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്നോ വീഴുന്ന സമയത്ത് നമ്മൾ നമ്മുടെ പുറത്തുള്ള ഫോസറ്റ് കവർ ചെയ്ത് വെക്കുന്നത്. ഇങ്ങനെയാണ്. ഇവിടെ കുറച്ച് റോസ് ഒക്കെ നട്ടിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് സ്നോ വീഴുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. ക്യാമറയിൽ എത്ര ശതമാനം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് എൻ്റെ മോള് സ്നോ വെച്ചിട്ട് ഹാർട്ട് ഉണ്ടാക്കിയതാണ്. നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ 2 പേരും കൂടി ബക്കറ്റിൽ സ്നോ നിറച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നോ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിള്ളേർക്ക് ഭയങ്കര ആവേശമാണല്ലോ. അതുമാത്രമല്ല, അവർക്ക് 2 ദിവസത്തേക്ക് സ്കൂളിൽ അവധിയും കിട്ടിയിട്ടുണ്ട്. അവർക്ക് മാത്രമല്ല, അവരെക്കാൾ കൂടുതൽ സന്തോഷം എനിക്കാണ്. 2 ദിവസം കുറച്ച് താമസിച്ച് എണീറ്റാൽ മതിയല്ലോ. അതിൻ്റെ ഹാപ്പിയിലാണ് ഇപ്പോൾ ഞാൻ. ഇവിടെ അപ്പനും മക്കളും കൂടെ സ്നോ വാരി കുമ്പാരം കൂട്ടുന്ന തിരക്കിലാണ്. ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇവർക്ക് സ്നോ കാസിൽ ഉണ്ടാക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും കൂടി.
അതിനായി ഡ്രൈവേയിലുള്ള സ്നോ മുഴുവൻ ചുരണ്ടിയെടുത്ത് ഒരു ബക്കറ്റിലാക്കി സ്നോ ക്യാസിൽ പണിയുന്ന തിരക്കിലാണ് ഇവിടെ മൂന്നാളും കൂടി. മഞ്ഞിൽ കളി തുടങ്ങിയാൽ പിന്നെ നമുക്ക് സമയം പോകുന്നത് അറിയില്ല. എല്ലാവരും കൂടി രാവിലെ പുറത്തിറങ്ങിയതാണ്. ആർക്കും വീട്ടിൽ കയറി പോകാൻ ഒരു പ്ലാനുമില്ല. സ്നോ ക്യാസിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ ദേവൂട്ടി ഐസിൽ മറ്റൊരു ഹാർട്ട് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല ഒരു സ്നോ ക്ലൗഡും ഉണ്ടാക്കിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഞങ്ങള് ഈ ഫർണിച്ചറൊക്കെ ഒരു കവർ ഇട്ട് മൂടിയിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ കാറ്റത്ത് ആ ഫുൾ കവർ വലിച്ച് ഇതേ താഴെ കിടക്കുന്നു. ഇനിയിപ്പോൾ ഇത് ഒന്ന് കവർ ചെയ്തിടണം. ബാക്ക് യാർഡിലെ പാറ്റിയോയിലും അതുകൂടാതെ നമ്മൾ നടക്കുന്ന വഴികളിലും എല്ലാം മഞ്ഞ് മൂടിക്കിടക്കുന്നു. ഇത് ഞാൻ ക്യാരറ്റ് കൃഷി ചെയ്തതാണ്. ഇപ്പോൾ ക്യാരറ്റൊക്കെ സ്നോയ്ക്കകത്താണ് ഫുള്ള്. 2-3 ദിവസം സ്നോ മാറിയില്ലെങ്കിൽ ക്യാരറ്റ് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. ഇന്നലെ രാത്രി മുഴുവൻ ഇവിടെ നല്ല കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പാറ്റിയോയുടെ കാൽഭാഗത്തോളം സ്നോ മൂടിക്കിടക്കുന്നത്. മുൻപോട്ട് പോകുമ്പോൾ സൈഡിലായി ഫ്ലവർ ബെഡിൽ 2 എഗ് പ്ലാന്റ് ചെടി തണുപ്പ് കൊണ്ട് കരിഞ്ഞുണങ്ങി നിൽപ്പുണ്ട്. വീണ്ടും മുമ്പിലേക്ക് നടക്കുമ്പോൾ ഇവിടെയായി ഇലകളൊന്നും പൊഴിയാത്ത ഒരു മരം നിൽപ്പുണ്ട്. അതിന് തൊട്ട് സമീപത്തായി ചെറിയ 3 വാഴകളും അതിനരികിലായി ചെറിയ ഒരു നാരകവും നിൽപ്പുണ്ട്. നാരകത്തിന് തൊട്ടരികിലായി ഒരു ഫിഗ് മരവും അതിന് സമീപത്തായി ഒരു മൾബറി മരവും നിൽപ്പുണ്ട്. ഇവിടെ 2 ആപ്പിൾ നിൽപ്പുണ്ട്. ഇത് ആപ്പിൾ മരമാണ്. പക്ഷെ തണുപ്പൊക്കെ വന്നാലും പോകത്തില്ല കേട്ടോ. തണുപ്പ് മാറി കഴിയുമ്പം അത് നന്നായിട്ട് പച്ചക്കളറായി വരും. ഇപ്പോൾ ഇത് ഇല ഒരുമാതിരി മഞ്ഞ കളറിൽ നിൽപ്പുണ്ട്. ഇത് ഗ്രാനി ആപ്പിളാണ്. പച്ച കളറിലുള്ള ആപ്പിളല്ലേ, അതാണ്. പിന്നീട് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ഇവിടെ 3 വാഴ തണുപ്പ് കൊണ്ട് കരിഞ്ഞുണങ്ങി നിൽപ്പുണ്ട്. അതിന് ചുവട്ടിൽ ഞാൻ മൾച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തണുപ്പ് മാറി സ്പ്രിങ് എത്തുമ്പോൾ വാഴ ചെറുതായി കിളിർത്തു വരും. ഇത് വീടിൻ്റെ റൈറ്റ് സൈഡാണ്. ഇവിടെ ഏകദേശം ഒരു 3 ഇഞ്ച് കനത്തിൽ സ്നോ വീണിട്ടുണ്ട്. ഇതാണ് എൻ്റെ കമ്പോസ്റ്റ് ബിന്ന്. ഇത് ഏകദേശം ഇപ്പോൾ നിറയാറായിട്ടുണ്ട്. തൊട്ടരികിലായി കൃഷി ആവശ്യത്തിനുള്ള മണ്ണും അതിനരികിലായി 2 ചാക്കിൽ മൾച്ചും വച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ AC യൂണിറ്റ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലായി കാണുന്നത് ഒരു ഫ്ലവർ ബെഡാണ്. നമ്മൾ ഇതുവഴി നടക്കുമ്പോൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ തെറ്റി വീഴാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ചെടി നടുന്ന ചട്ടികളിൽ ഫുള്ളായിട്ട് സ്നോ ആയിട്ടിരിപ്പുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ഇങ്ങനെ സ്നോ വീണ് കിടക്കുമ്പോൾ. ഇതാണ് എൻ്റെ കറിവേപ്പില. തണുപ്പിൽ നിന്ന് സംരക്ഷിക്കാനായി ഞാൻ 2 കവർ ഉപയോഗിച്ച് കെട്ടിവെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള കവറുകൾ നമുക്ക് ആമസോണിലും കോസ്കോയിലും ഒക്കെ വാങ്ങാൻ കിട്ടും. എനിക്ക് മൊത്തം 3 കറിവേപ്പില പ്ലാന്റ് ആണ് ഉള്ളത്. തണുപ്പൊക്കെ മാറിക്കഴിയുമ്പോൾ വെയിൽ തെളിയുന്ന സമയത്ത് ഇവയൊക്കെ അഴിച്ച് മാറ്റി അവയ്ക്ക് ആവശ്യത്തിന് വെളിച്ചം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. എങ്കിൽ മാത്രമേ സമ്മർ ടൈം ആകുമ്പോൾ അവ വീണ്ടും കിളിർത്തു വരികയുള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. ഇത് ഞാൻ എൻ്റെ വേരെന്ന് പൊട്ടിക്കളർത്ത ഒരു കർലീഫാണേ. അത് കണ്ടോ, ഇപ്പം പോകാറായി നിൽപ്പുണ്ട്. മഞ്ഞൾ തണുത്തുറഞ്ഞ് ഇനിയിപ്പം ഇത് പോയി കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഇത് കരിഞ്ഞു പോയിട്ട് അടുത്ത സമ്മറിൽ വേരുണ്ടെങ്കിൽ, വേരൊന്നും ചീത്തയാകാതെ ഇരിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് പൊട്ടിക്കളർത്ത് വരും. ഇതാണ് വീടിൻ്റെ ലെഫ്റ്റ് സൈഡ്. ഇവിടെയും കുറച്ചധികം മഞ്ഞ് വീണ് കിടപ്പുണ്ട്. ഗരാജിലാണ് ഞങ്ങൾ സാധാരണ ട്രാഷ് ക്യാൻ വെക്കാറ്. പിന്നെ നമ്മുടെ ഇപ്പം ഗരാജിൽ നിറച്ചും ചെടികളൊക്കെ കൊണ്ടേ വെച്ചിരിക്കുന്നതുകൊണ്ട് ഈ ട്രാഷ് ക്യാൻ ഇപ്പം രണ്ടും ഞങ്ങൾ വീടിൻ്റെ സൈഡിലാണ് വെക്കാറ്. പച്ച കളറിലുള്ള റീസൈക്കിൾ, നീല കളറിലുള്ളത് ട്രാഷ് ക്യാനുമാണ്. അതിന് മുകളിലും നന്നായിട്ട് സ്നോ പെയ്ത് കിടപ്പുണ്ട്. തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ, സ്നോ വീണിട്ട് നല്ല ടൈറ്റ് ആയിട്ടിരിക്കുകയാണ് ഇപ്പം. രണ്ടും അതെ, അതും തുറക്കാൻ പറ്റുന്നില്ല. ഈ സ്നോയൊക്കെ ഉരുകിപ്പോയാൽ മാത്രമേ നമുക്ക് തുറക്കാൻ പറ്റുന്നുള്ളൂ.
ഇപ്പോൾ നന്നായിട്ട് തണുപ്പും കാറ്റും ഒക്കെ കൂടിയിട്ടോ. ഞാൻ അകത്ത് പോയിട്ട് നല്ലൊരു സ്ട്രോങ് ചായ കുടിക്കട്ടെ കേട്ടോ, എന്നാലേ ഈ തണുപ്പൊക്കെ ഒന്ന് മാറുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും താങ്ക് യു സോ മച്ച്. ബൈ.